പക്ഷേ നിന്റെ വയറ്റിലെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു കുറവുണ്ടായാൽ അതൊരിക്കലും പരിഹരിക്കപ്പെടില്ല. ജനിച്ചു കഴിഞ്ഞാലും ജീവിതകാലം മുഴുവൻ ആ കുറവ് ഏതെങ്കിലും രീതിയിൽ കുഞ്ഞിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് വിഷയമുണ്ടായാലും ഈ സമയത്ത് അന്നം മുടക്കിയുള്ള ആത്മസമർപ്പണം ഒന്നും വേണ്ട. പറഞ്ഞത് കേട്ടോ നീയെ? അർജുൻ, ഒരു വാക്ക് പോലും പറയാതെ, ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ എല്ലാ കാര്യങ്ങളും പറയാനും വിശദീകരിക്കാനും സമയമുണ്ട്. അപ്പ പറയാം. മോളെ, അവൻ വന്ന് കേറിയല്ലേ ഉള്ളൂ, ഇനി സമയമുണ്ടല്ലോ. അർജുൻ, നീ ചെല്ല്, പോയി കുളിച്ചു വല്ലതും കഴിക്ക്. അമൃതേ, നീ കൂടെ ചെല്ല്, പോ. എന്താ പറ്റിയ? അത് നന്നാക്കാൻ കൊടുത്തോ. അമൃതേ, അവനിവിടെ ഉണ്ടല്ലോ, സാവധാനം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാ പോരെ. രാവിലെ മുതൽ അവൾ നിന്നെ നോക്കി വഴിക്കണ്ണുമായിട്ട് ഇരിക്കുക. ഇന്നലെ ഉറങ്ങൂന്ന് തന്നെ സംശയവാ. ദേ, ഇനിയിപ്പൊ സമാധാനായല്ലോ. ചെല്ല്, ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴേക്കും അവനും ഫ്രഷ് ആകും. അതെ അതെ, ചെല്ല് അമൃതേ, ചെല്ല്. അമ്മ വാ അമ്മേ. എസ്ഐ ജേക്കബ് കോൺഫിഡൻഷ്യൽ എൻക്വയറി PC 4372 ഫൈനൽ ഫൈൻഡിങ്സ് ആൻഡ് റിപ്പോർട്ട് റെഡിയാണ് സർ. എന്താ ഫൈൻഡിങ്? സർ, ജേക്കബിനെതിരെ നിരവധി ക്രിമിനൽ ഒഫൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അയാൾ സാറിന്റെ ഓഫീസിനെ വരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ റിപ്പോർട്ടും ഫയലിലുണ്ട് സർ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അധികം നേരം ആയിട്ടില്ലല്ലോ. എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഇന്നലെ രാത്രി മുതൽ ഞാൻ നിന്ന് ശ്വാസം മുട്ട് നിങ്ങളോട് ഇത് പറയാൻ. എനിക്കൊരു സന്ദർഭം പോലും കിട്ടിയില്ല. എന്താളേമേ, മുഖം കണ്ടാ അറിയാലോ സംഗതി സീരിയസ് ആണെന്ന്. വെറും സീരിയസ് അല്ല, അതൊരു ബോംബ് പൊട്ടലായിരുന്നു. ദേശായി കുടുംബത്തിന്റെ അടിത്തറ വരെ ഇളക്കുന്ന ഒരു ഭൂമി കുലുക്കം. ഇന്നലെ രാത്രി ശീതൽ എന്നെ നേരിട്ട് വിളിച്ചു. അതോടെയാണ് എന്റെ മനസമാധാനം മുഴുവനായിട്ട് തകർന്നത്. നീ കാര്യം പറ, ഉർമ്മിളെ, എന്താ അവള് വിളിച്ചു പറഞ്ഞ ബോംബ് സ്ഫോടനം? ദേശായി കുടുംബത്തിൽ ഇത്രനാൾ
നമ്മൾ മാത്രം അറിഞ്ഞതും പങ്കുവെച്ചതുമായ രഹസ്യം. അർജുന് അമൃതയിൽ പിറന്ന കുട്ടി ജീവിച്ചിരിക്കുന്നു എന്നത്, അവളെ രഹസ്യം അർജുനോട് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അർജുൻ അറിയാം തന്റെ മകൾ പ്രസവത്തിൽ മരിച്ചിട്ടില്ല. അവളെ കുഞ്ഞിനെ നടുക്ക് വെച്ച് വില പേശാനും നിബന്ധനകൾ പറയാൻ തുടങ്ങിയപ്പോഴും ഇങ്ങനെയൊരു ദുരന്തം ഭാവിയിൽ ഉണ്ടാവുമെന്ന് അന്നേ ഞാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അതിത്ര വേഗം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. എന്നിട്ട് ഇളയം എന്താ ഇത്രയും നേരമായിട്ടും ഈ വിവരം ഞങ്ങളെ അറിയിക്കായിരുന്നത്? എങ്ങനെ അറിയിക്കും? ഒരു കൂട്ടുകുടുംബത്തിൽ ഒരു കൂരയ്ക്ക് കീഴിലല്ലേ നമ്മളെല്ലാവരും ജീവിക്കുന്നത്? ഉറച്ചൊരു വാക്ക് സംസാരിച്ച ചുവരിനപ്പുറത്ത് മറ്റൊരാളത് കേൾക്കും. ഇപ്പൊ ഇവിടെ വന്ന് കുടുംബകാര്യം പറയേണ്ടി വരുന്നത് പോലും അതുകൊണ്ടല്ലേ? അപ്പോ അർജുനെ പെട്ടെന്ന് കാണാതായതും രാത്രി മുഴുവൻ നമ്മളെ വിഷമിപ്പിച്ച് അവൻ വരാതിരുന്നതും ഇതായിരുന്നു കാരണമല്ലേ? ഇന്ന് തന്നെയാ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് മടങ്ങി വന്ന അവന്റെ പെരുമാറ്റമാണ്. ശീതൽ പറഞ്ഞതിനെക്കുറിച്ചോ ആ കുഞ്ഞിന്റെ കാര്യത്തെക്കുറിച്ചോ അവൻ ഒരക്ഷരം എന്നോട് ചോദിച്ചിട്ടില്ല. നിശബ്ദമായ ചില നോട്ടങ്ങൾ അത്രമാത്രം. അവളുടെ ഫോൺ കോൾ വന്നതു മുതൽ തീയിൽ ചവിട്ടി നടക്കുന്നത് പോലെയായിരുന്നു എന്റെ അവസ്ഥ. അവൻ ഫോൺ എടുക്കാതിരുന്നപ്പോ എന്റെ ആദി കൂടി. ശങ്കറിന്റെ വിശദീകരണം കേട്ടപ്പോ ഞാൻ സംശയിച്ചതൊക്കെ വെറുതെ ആയിരിക്കുമെന്ന് ഞാൻ സ്വയം വിശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവനിൽ നിന്നുള്ള നിശബ്ദമായ ചില നോട്ടങ്ങൾ? അതാ എന്നെ ഇപ്പോ ടെൻഷന്റെ കൊടുമുടിയിൽ കയറ്റി നിർത്തിയിരിക്കുന്നു. അയ്യോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഐ മീൻ കൺഫ്യൂഷൻ. ഇതൊക്കെ വെറും തോന്നലായിരിക്കും, അട്ടർ നോൺസെൻസ്. ശീതള പറഞ്ഞത് വെറും കള്ളവാകാനാണ് സാധ്യത. ഇളയമ്മയെ മാക്സിമം പ്രഷറൈസ് ചെയ്ത് സ്വന്തം കാര്യം നേടിയെടുക്കണം. അതിനുള്ള ഒരു നമ്പർ. നമുക്കതങ്ങ് വിട്ടുകളയാം. ശീതള ഒന്നും ഏട്ടനോട് പറഞ്ഞിട്ടുമില്ല, ഏട്ടനൊന്നും മനസ്സിലാക്കിയിട്ടുമില്ല. ജസ്റ്റ് ഫോർഗെറ്റ് ഇറ്റ്, ദാറ്റ്സ് ഓൾ. That's all അല്ല ഞാൻ ആവർത്തിക്ക. അവന്റെ ആ നിശബ്ദ നോട്ടങ്ങളില്ലേ, അതിന്റെ പിന്നിൽ എന്താണെന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ പ്രസവിച്ച് ഞാൻ വളർത്തിയ കുട്ടി അവൻ. അവന്റെ ഓരോ ചലനവും ഓരോ നോട്ടവും എനിക്ക് മനസ്സിലാവും. എനിക്ക് മാത്രമേ അത് മനസ്സിലാവൂ. എങ്കിൽ പിന്നെ അവനെന്താ നേരിട്ട് ചോദിക്കാത്തത്? അവനെ അതിൽ നിന്ന് തടയുന്നത് എന്താ? അറിയില്ല, ഒരുപക്ഷെ എന്നെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയാവും. അല്ലെങ്കിൽ ആ വിവരം അറിഞ്ഞ അമൃത തകർന്നു പോവുമെന്ന പേടിയാവും. നീ ഇങ്ങനെ ചിന്തിച്ച് കാട് കയറണ്ട, ഇങ്ങനെ പോയാ നിനക്ക് ഭ്രാന്ത് പിടിക്കേ ഉള്ളൂ. അതെ, എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും. അത് ഒഴിവാകണമെങ്കിൽ എന്റെ മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ, ആ ഒരൊറ്റ വഴി മാത്രം. ദേശായി കുടുംബത്തിൽ ഇന്നലെ വരെ നമുക്ക് മാത്രം അറിയാമായിരുന്ന ആ സത്യം ഞാൻ എന്റെ നാവുകൊണ്ട് തന്നെ
ഏറ്റുപറയാൻ പോകുന്നു അർജുനോട്. ശീതൽ പറഞ്ഞാലും ഇല്ലെങ്കിലും സ്വന്തം കുഞ്ഞിനെ കുറിച്ചുള്ള രഹസ്യം അവൻ അറിയേണ്ടത് എന്നിൽ നിന്നാണ്. അത് ചെയ്ത സ്വന്തം അമ്മയിൽ നിന്ന്. കാരണം ഇനിയും എനിക്ക് അവന്റെ നിശബ്ദമായ നോട്ടത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല. എനിക്കിത് പറഞ്ഞേ പറ്റൂ. പറയും ഞാൻ. ശരി, തീരുമാനം അതാണെങ്കിൽ എളമയ്ക്ക് അത് ചെയ്യാം. പക്ഷേ അതിനോട് ചേർത്ത് മറ്റൊരു ചോദ്യം ഉണ്ടാവും. ഇളയമ്മ ഏട്ടനോട് ഈ രഹസ്യം പറയുമ്പോൾ ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിലോ? അർജുനും അമൃതയും കുഞ്ഞിന്റെ മുഖം കണ്ടാൽ ദോഷമുണ്ടാകുമെന്ന മേവത്തൂറിന്റെ പ്രവചനം അർജുൻ അറിയാൻ പാടില്ല എന്നർത്ഥം. അമൃതയോടുള്ള നീരസമാണ് കുഞ്ഞിനെ മാറ്റാനുള്ള കാരണമെന്ന് നിങ്ങൾ അർജുനോട് പറയണം. അമൃതയുടെ വയറ്റിൽ പിറന്ന കുഞ്ഞ് ദേശായി വീട്ടിൽ വളരുന്നത് കാണാൻ തനിക്കിഷ്ടമല്ലായിരുന്നു എന്ന് നിങ്ങൾ അർജുനോട് പറയണം. നിങ്ങളെ ഒന്നും ഞെട്ടിക്കാൻ വേണ്ടി ചോദിച്ചതല്ല. ശീതൽ ഈ കാര്യം ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ശീതൽ ഈ കാര്യം ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആ പ്ലാൻ നമ്മളായിട്ട് തെറ്റിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. സുഗന്യമോൾ ഇപ്പോൾ അവിടെ കയ്യിലാണെന്ന്. എന്താ, ശരിയല്ലേ? ഈശ്വര, എന്തൊരു ദുർഗതിയാണിത്! എനിക്ക് എന്റെ മകനോട് സത്യം സത്യമായിട്ട് പറയാൻ പോലും കഴിയുന്നില്ലല്ലോ. സത്യമാ നീ പറയുന്നത്? ശീതൽ ശരിക്കും നിന്നെ ട്രാപ്പിലാക്കിയിരിക്കുക. ആ കുഞ്ഞിനെ മുന്നിൽ കൊണ്ടു നിർത്തി സ്വന്തം മകനോട് സത്യം ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കാൻ പോലും ഇപ്പൊ നിനക്കാവില്ല. ശീതലിന്റെ കണ്ടീഷൻ ഓർമ്മയുണ്ടല്ലോ. ഇളയമ്മ കുഞ്ഞിനെ മാറ്റിയത് ജ്യോത്സ്യം നോക്കിയ തിരുമേനി പറഞ്ഞിട്ടാണെന്ന് പറയാൻ പാടില്ല. അമൃതയോടുള്ള വെറുപ്പ് കൊണ്ടാണെന്നേ പറയാൻ പാടുള്ളൂ. ഓർമ്മയുണ്ടല്ലോ അതൊക്കെ. അതിന്റെ അർത്ഥം ശീതളിന്റെ ഒന്നാം നമ്പർ ശത്രു ഏട്ടത്തിയാണെന്നാണ്. സുഗന്യമോളെ നമ്മൾ മാറ്റിയ കാര്യം പറഞ്ഞാൽ ഏട്ടൻ ഏട്ടത്തിയോട് കൂടുതൽ അടുക്കുകയല്ലേ ഉള്ളൂ. പിന്നെ അവൾ അതെങ്ങനെ ഏട്ടനോട് പറയും? അതാ എന്റെ കൺഫ്യൂഷൻ. യെസ്, ഇതിപ്പോ കൺഫ്യൂഷന്റെ മേൽ കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. എന്റെ ബലമായ സംശയം വാസ്തവത്തിൽ ശീതലിന്റെ ഗൂഢ ലക്ഷ്യവും ഇത് തന്നെ ആകാമെന്ന. എന്താ, അങ്ങനെ ആയിക്കൂടുന്നുണ്ടോ? ഏതായാലും ഇതാകെ കലങ്ങി മറിഞ്ഞു കിടക്കുക. എല്ലാം ഒന്ന് തെളിഞ്ഞു വരുന്നതുവരെ നമ്മളൊരു ചെറുവിരൽ പോലും അനക്കണ്ടെന്നാ എന്റെ അഭിപ്രായം. കറക്റ്റ്. ശീതൽ പറഞ്ഞ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ അർജുൻ അത് ചോദിക്കും. പക്ഷേ ഇപ്പൊ അവൻ സൈലന്റ് ആയ സ്ഥിതിക്ക് ഒന്നുകിൽ അവൻ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കേട്ടത് കൺഫേം ചെയ്യാനുള്ള തെളിവ് കിട്ടാൻ അവൻ വെയിറ്റിംഗിലാണ്. അതാണ് സത്യം. നമുക്കത് തിരിച്ചറിയണമെങ്കിൽ അവനെ നിരീക്ഷിക്കുക എന്നുള്ള മാർഗം മാത്രമേ ഉള്ളൂ. നമുക്കിനി ശ്രമിക്കേണ്ടത് അതിനാണ്. ശരിയാളേ, നമുക്കിനി അതേ ചെയ്യാനുള്ളൂ.
വെറുതെ ടെൻഷൻ അടിച്ച് ബി പി കൂട്ടണ്ട. നമ്മൾ സാധാരണ പോലെ ഏട്ടനോട് ഇടപെട്ടാൽ മതി. നോക്കാമല്ലോ ഏട്ടൻ എങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന്. നീ തൽക്കാലം വീട്ടിൽ പോയിക്കോ, ഞങ്ങൾ ഓഫീസിലെത്തേണ്ട സമയം കഴിഞ്ഞു. അവിടെ അർജുന്റെ നീക്കങ്ങൾ എന്താണെന്ന് അറിയാൻ ഞങ്ങളുടെ രണ്ടാളുടെയും കണ്ണ് എപ്പോഴും ഉണ്ടാവും. വീട്ടിലെത്തിയാൽ നീ വേണം അവനെ കീനായിട്ട് വാച്ച് ചെയ്യാൻ. വിഷമിക്കണ്ട, ശീതലിന്റെ ട്രാപ്പ് നമ്മൾ പൊളിക്കും, വിശ്വസിക്കേ. കുറച്ച് കറി ഒഴിക്കട്ടെ. വേണ്ട. ഏട്ടാ, എന്താ ഇത്? ഭക്ഷണത്തിന് മുന്നിലാണോ ഈ നിന്ന? കുറച്ച് ദിവസമായിട്ട് ഞാൻ ചോദിക്കല്ലേ, ഏട്ടനെ അലട്ടുന്ന വിഷയം എന്താ? ഏയ്, ഒന്നുമില്ല. ഏട്ടനീടായി ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല, ഒന്നും അങ്ങോട്ട് പറയാൻ തന്നെ അനുവദിക്കുന്നില്ലല്ലോ. എന്താ നിനക്ക് പറയാനുള്ളത്? പറഞ്ഞു. അല്ല, നമ്മുടെ കുഞ്ഞിന്റെ കാര്യം, കുഞ്ഞിന്റെ അമ്മയുടെ കാര്യം. പറഞ്ഞു. അടുത്ത വ്യാഴാഴ്ചയാണ് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡോക്ടർ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഏട്ടൻ ഓർക്കുന്നുണ്ടോ അതൊക്കെ? ഡോക്ടർ എന്താ പറഞ്ഞത്? ഹാ, ഇതാ ഞാൻ പറഞ്ഞത്, ഏട്ടന് മാറ്റമുണ്ട്, ശ്രദ്ധ കുറവുണ്ടെന്നൊക്കെ. മാറ്റമുണ്ടാവും, മാറ്റമുണ്ടാവണമല്ലോ. മുമ്പാണെങ്കി ഏട്ടനായിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ എന്നെ ഓർമ്മിപ്പിക്കുന്നത്. സ്വന്തമായി കുറച്ച് ശ്രദ്ധയും ഓർമ്മയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. സ്വന്തമായി കുറച്ച് ശ്രദ്ധയും ഓർമ്മയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഏട്ടാ, ഒരു ദയയില്ലാതെ ഏട്ടൻ എന്നോട് സംസാരിക്കുന്നത്. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ ഒന്ന് പ്രത്യേകം പറഞ്ഞതാ. പക്ഷെ ഏട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോ എനിക്കെങ്ങനെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും? പഴയകാല ഓർമ്മകളെ കുറിച്ച് ഓർത്തിട്ടെങ്കിലും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതല്ലേ? അതിന് ഏട്ടനും പങ്കുള്ളതല്ലേ? എന്താ പഴയകാല അനുഭവങ്ങൾ? ഏത് അനുഭവത്തെ കുറിച്ചാണ് താനി പറയുന്നത്? അന്ന് നമുക്കൊരു കുഞ്ഞ് പിറന്നു. ആ കുഞ്ഞ് പിറവിയിലെ മരിച്ചുപോയി. അതെന്താ ഏട്ടൻ ഓർക്കാത്ത? ഈ കുഞ്ഞിനും അങ്ങനൊരവസ്ഥ വന്നു പോരുതെന്ന് ന്യായമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതല്ല? അതിനുള്ള മുൻകരുതലുകൊണ്ട് എടുക്കേണ്ടതല്ലേ? ആര് പറഞ്ഞു നമ്മുടെ കുഞ്ഞ് മരിച്ചെന്ന്? നീ കണ്ടോ? ഞാൻ കണ്ടോ? മറ്റാരെങ്കിലും കണ്ടോ? പറയാൻ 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 എന്താ എന്തേട്ടൻ പറഞ്ഞത്? പറയട്ടോ, എന്താ പറഞ്ഞെന്ന്? അർജുൻ, ഇത്രയും നാളുകൾക്ക് ശേഷം ഇങ്ങനെ പറയുന്നതിന്റെ അർത്ഥം എന്താ? നീ എന്ത് ഭ്രാന്തായി പറയുന്നേ? അത് പിന്നെ
ഇവള് ആശുപത്രി പോകുന്ന കാര്യവും കുഞ്ഞു മരിച്ച കാര്യമൊക്കെ പറഞ്ഞപ്പോ ഒരു നിമിഷം എനിക്കെന്റെ കൺട്രോൾ വിട്ടുപോയി. അവരുടെ മറ്റൊന്നുമില്ല, മറ്റൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. സംസാരിച്ചതിന്റെ കാരണം എന്താ? അവള് എല്ലാ കാര്യങ്ങളും അർജുനെ അറിയിച്ചിരിക്കുന്നു. യാതൊരു കാരണവുമില്ലാതെ ഏട്ടൻ ഇളയമേ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.